ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളത് BPLൻ്റെ ഡബിൾ ഡോർ ഫ്രിഡ്ജാണ്. ഇതിൻ്റെ കംപ്ലയിൻ്റ് എന്താണെന്ന് വെച്ചാൽ താഴേക്ക് കൂളിംഗ് ഇല്ല എന്നാണ് കസ്റ്റമർ കംപ്ലയിൻറ്റ് പറഞ്ഞത്. നമ്മൾ വന്ന് നോക്കിയപ്പോൾ ഫ്രീസറിൽ ഓവറായിട്ട് ഫ്രോസ്റ്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലായിട്ട് ഡക്റ്റിൻ്റെ ഉള്ളിലായിട്ട് ഓവറായിട്ട് ഫ്രോസ്റ്റ് വന്നിട്ടുണ്ട്. അതായത് ഡീഫ്രോസ്റ്റിങ് നടക്കാതെ വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. ഡീഫ്രോസ്റ്റിങ് നടക്കുക എന്ന് വെച്ചാൽ 2-3 കാരണത്താൽ ഡീഫ്രോസ്റ്റിങ് നടക്കാതെ വരും. ഒന്നുകിൽ ഡ്രെയിനേജ് ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഇതേമാതിരി ഐസ് കെട്ടാം, അല്ലെങ്കിൽ ഹീറ്റർ ബൈമെറ്റൽ ടൈമർ ഇഷ്യൂ കൊണ്ടൊക്കെ ഈ ഐസ് കെട്ടാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ ഇതിൻ്റെ നമ്മൾ ടൈമർ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ടൈമർ ഇപ്പോൾ കിടക്കുന്നത് കംപ്രസർ മോഡിലാണ്. കംപ്രസർ മോഡിൽ ഇട്ടിട്ടും ടൈമർ കറങ്ങുന്നില്ല. അതായത് ഐസുള്ള ടൈമിൽ, ഇപ്പോൾ ഉള്ളിൽ ഫുൾ ഐസാണല്ലോ, ഈ ഐസുള്ള ടൈമിൽ ടൈമർ കറങ്ങണം, അതിൻ്റെ മോട്ടർ വർക്ക് ചെയ്യണം. ഇപ്പോൾ കംപ്രസർ മോഡിലായിട്ടും ഇത് ടൈമർ കറങ്ങുന്നില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഹീറ്റർക്ക് ഇട്ട് കഴിഞ്ഞാൽ ടൈമർ കറങ്ങാൻ പാടില്ല. അതായത് ഐസുള്ള ടൈമിൽ ഹീറ്റർക്ക് ഇട്ട് കഴിഞ്ഞാൽ ടൈമർ കറങ്ങാൻ പാടില്ല. ഇതിൻ്റെ കംപ്ലൈൻറ്റ് കാണുമ്പോൾ ബൈമെറ്റലിൻ്റെ കംപ്ലൈൻ്റ് ആണ് കാണുന്നത്. അതായത് ഐസ് വന്നിട്ട് ഇത് സെൻസ് ചെയ്യുന്നില്ല. ഐസ് ഉള്ളിലുണ്ടെന്ന് സെൻസ് ചെയ്യാനുള്ള ഒരു സെൻസറാണ് ഈ ബൈമെറ്റൽ, ഈ കാണുന്ന സാധനം. ഇതിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് ഇത് സെൻസ് ചെയ്യാത്തതും ടൈമറിന് സപ്ലൈ കിട്ടാത്തതും. ഇത് ഐസുള്ള ടൈമിൽ എന്താ വെച്ചാൽ ഇത് ഷോർട്ട് ആവലാണ്. ഐസില്ലാത്ത ടൈമിൽ ഇത് ഓപ്പൺ ആയിരിക്കും. ഇതിന് ഉള്ളിൽ ഐസ് ഉണ്ടായിട്ടും ഇത് ഷോർട്ട് ആവുന്നില്ല, അത് എപ്പോഴും ഓപ്പൺ ആയിട്ട് ഇരിക്കുകയാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഡ്രെയിനേജ് കാര്യങ്ങളൊക്കെ നല്ല ക്ലീൻ ആക്കി കൊടുക്കണം. ഈ ബൈമെറ്റഡ് ടൈമർ മാറ്റുമ്പോൾ തന്നെ ഇതിൻ്റെ ഡ്രെയിനേജ് കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കി കൊടുക്കണം. നല്ല ഐക്കുണ്ട്. നമ്മൾ ഹീറ്റർ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, ഹീറ്റർ കാര്യങ്ങളൊക്കെ നല്ല വർക്കിംഗ് ആണ്. ഇതുപോലെ നല്ല വെള്ളം ഒഴിച്ച് നല്ല ക്ലീൻ ആക്കുക. ഒരു കേബിൾ ഉണ്ടെങ്കിൽ കേബിൾ ഇട്ടിട്ട് നല്ല രീതിയിൽ ക്ലീൻ ആക്കുക. പൈപ്പിൻ്റെ ഉള്ളിലേക്ക് കേബിൾ ഇട്ടതിന് ശേഷം നല്ല ഇറക്കി ക്ലീൻ ചെയ്യുക. ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ കച്ചറ ഉണ്ടെങ്കിൽ നല്ല ക്ലീൻ ആവാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ നല്ല വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക. ഡ്രെയിനേജ് എപ്പോഴും നല്ല രീതിയിൽ ക്ലീൻ ആയിരിക്കണം. അത്യാവശ്യം നല്ല കച്ചറ ഉണ്ട് ഉള്ളിൽ, ചളി നിറഞ്ഞ് തുരുമ്പ് വന്നിട്ടൊക്കെ ആയിട്ടും ഉള്ളിൽ ചളി വന്നിട്ടും നല്ല കച്ചറ അടഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഉള്ളിൽ കോയിൽ കാര്യങ്ങളൊക്കെ ഡാമേജ് ആവാൻ സാധ്യത കൂടുതലാണ്. കേബിള് കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ കോയിലിന് ഡാമേജ് ഒന്നും പറ്റാതെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഹീറ്റർ ഗ്ലാസ് ടൈപ്പ് ഹീറ്ററാണ് വരുന്നത്. അതിലൊക്കെ തട്ടാത്ത രീതിയിൽ വേണം ക്ലീനിങ് ചെയ്യാൻ. അങ്ങനെ നമ്മൾ ബൈമെറ്റൽ പുതിയത് ചേഞ്ച് ചെയ്യുകയാണ്. ക്ലിപ്പൊക്കെ നമ്മൾ ഒഴിവാക്കുകയാണ്. ക്ലിപ്പ് എന്താ വെച്ചാൽ ക്ലിപ്പിലൊക്കെ നല്ല ഫംഗസ് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ക്ലിപ്പിൽ ഇട്ട് ചെയ്യാനായിട്ട് നല്ലത് ഡയറക്റ്റാക്കി കൊടുക്കുക. കാരണം ഇത്ര പാക്കുള്ള മെഷീൻ ആകുമ്പോഴൊക്കെ ഫംഗസ് നല്ല കയറിയിട്ടുണ്ട്.
പുതിയ ബൈമെറ്റലാണിത്. ഇത് കണക്റ്റ് ചെയ്യുക. ഈ സെൻസറാണ് അതിൻ്റെ ഉള്ളിൽ ഐസ് ഉണ്ട് എന്ന് അറിയിക്കുന്ന ടൈമർ വർക്ക് ചെയ്യാനും ഇതൊക്കെ ഉപയോഗിക്കുന്ന ഒരു ബൈമെറ്റലാണിത്. ഇത് സ്റ്റാർട്ടിംഗ് കോയിൽ തന്നെ ഫിക്സ് ചെയ്യാം. എന്നാൽ മാത്രമേ നല്ല കറക്റ്റ് സെൻസിങ് കിട്ടുകയുള്ളൂ. വയറ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ടാപ്പ് ചെയ്യുക. ഡ്രൈനേജ് കാര്യങ്ങളൊക്കെ ഫുള്ള് ക്ലീനാക്കി. അപ്പോൾ കച്ചറ കാര്യങ്ങളൊന്നും ഇല്ല, ഫുള്ള് ക്ലീനാണ്. ബാക്കി ഫ്യൂസ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. അതിന് തെർമൽ ഫ്യൂസൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഇവിടുത്തെ വർക്കൊക്കെ കഴിഞ്ഞ് ഫുള്ള് സെറ്റാക്കി ക്ലിപ്പൊക്കെ ഇട്ട് നമുക്ക് ഇത് ഒരു നോർമൽ 3 സെറ്റ് ചെയ്യാം. ടെമ്പറേച്ചർ അടിക്ക് എയർ ഇറങ്ങാനുള്ള ഡക്റ്റിൻ്റെ ഇതാണ്. ഇപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് വർക്കിംഗ്. ഇപ്പോൾ ഹീറ്ററിൽ ഇത് ടൈമർ കറങ്ങുന്നുണ്ട്. അതായത് ഇപ്പോൾ ഐസ് ഉള്ളിലില്ല. ഐസ് ഇല്ലാത്ത ടൈമിൽ ഹീറ്റർ കിട്ടാൽ ടൈമർ കറങ്ങണം. അതുപോലെ തന്നെ കംപ്രസർ മോഡ് കിട്ടാൽ ടൈമർ കറങ്ങാൻ പാടില്ല. ഇനി ബൈമെറ്റൽമേൽ ഐസ് വരുന്ന ടൈമിൽ മാത്രമേ അത് ടൈമർ കറങ്ങാൻ പാടുള്ളൂ. ടൈമറൊക്കെ സെറ്റാക്കി സ്ക്രൂ ചെയ്ത് സെറ്റാക്കി വയറിങ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഒതുക്കി വെക്കുക. ബാക്കത്തെ ടോപ്പ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. ഫുള്ള് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഫുള്ള് ടോപ്പ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഡ്രെയിനേജ് പാത്രം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഫ്രിഡ്ജ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. അപ്പോൾ എന്താ വെച്ചാൽ കംപ്ലൈൻറ്റ് എന്താ വെച്ചാൽ ഈ ഡീഫ്രോസ്റ്റിങ് നടക്കാത്തത് കൊണ്ടാണ് ഈ കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത്. ഡീഫ്രോസ്റ്റിങ് നടക്കാത്തത് കൊണ്ട് ഓവറായിട്ട് ഐസ് കെട്ടുമ്പോൾ അടിയിലുള്ള ഡക്റ്റ് കാര്യങ്ങളൊക്കെ അടിയും ഐസ് വന്നിട്ട് അപ്പോഴാണ് ഈ കൂളിങ് കുറഞ്ഞു വരുന്നത്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അടിക്ക് കൂളിംഗ് ഒക്കെ ഇറങ്ങുന്നുണ്ട്, ഒക്കെ നോർമലാണ്. ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ ഒരു നോർമൽ സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.